species. Oh, you meant the world to me. I used to kiss your head when you cried for me. Hold your hand while the pain was over. Keep you warm by the roaring sea. You meant the world to me. ഓ ഹലോ ഗൈസ്, എല്ലാവർക്കും ജി ടി എ ഫൈവിൻ്റെ മറ്റൊരു അറ്റാർ അതിന് പൊളിവാർ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീണ്ടും ഒരു ജി ടി എ ഫൈവിൻ്റെ വീഡിയോ മാറ്റിയിരിക്കണം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്, സംഭവം ഇറക്കുക എല്ലാവരും തമ്മിലുണ്ട്. നമ്മളെ മല്ലു ട്രാവലറിൻ്റെ വണ്ടി കാണാൻ വന്നവരാണ്, മീൻസ് നമ്മളെ ഗോൾഡ് വിങ് ഹോണ്ട ഗോൾഡ് വിങ് കാണാൻ വന്നവരെയാണ് നോക്കിയേ. അപ്പോൾ അത് മേടിക്കാനുള്ള പ്ലാനൊക്കെ തന്നെയാണ്. നമ്മൾ പൈസ ഒക്കെ അതിന് വേണ്ടി സുർക്കൂട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബോണസ് കുറച്ച് പൈസ കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കണം, അതൊക്കെ തന്നെയാണ് പ്ലാൻ. അപ്പോൾ ഇവിടെ ഒരു ബി എം എക്സ് കിട്ടിയിരുന്നു, ചെറിയൊരു സൈക്കിൾ. അപ്പോൾ അതെടുത്ത് ഇങ്ങനെ റൗണ്ട് അടിക്കണം ഇപ്പോഴുള്ള പരിപാടിയൊക്കെ. പിന്നെ അല്ല സംഭവം അല്ല, എടുത്തും പൊന്തു തിന്മാല കൂടെ. ഓ മാൻ, നമ്മൾ വേറെ ലെവലാട്ടോ. നമ്മൾ കാറും ബൈക്കും മാത്രമല്ല, നമ്മൾ സൈക്കിളും അടിപൊളി ഓടിക്കും കേട്ടോ. ഓ മാൻ, അതുണ്ടോ? പക്ഷെ നമുക്ക് ഇതിൻ്റെ എഫ് ഐ പി ഇട്ട് ഓടിച്ചോക്കോ. ഓക്കെ, അയ്യോ സീനാണ് സാധനം കേട്ടോ. പക്ഷെ ഇടക്കൊക്കെ ഇതൊക്കെ ഓടിക്കണം, ഇത് മറിയില്ലെന്നാവോ. ഓ സാധനം സേ വിഷയം. അയ്യോ ഡോറൊക്കെ തുറക്കട്ടോ ഗൈസ്. അപ്പം എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ചാലീസ് റോഡ് ടു, എപ്പോഴും പറയുന്ന പോലെ തന്നെ. ഓക്കെ, എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ചാലീസ് റോഡ് ടു 5K സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ ഈ വീഡ് കണ്ടാലും നമ്മുടെ ചാലി ഇതുവരെ സബ്സ്ക്രൈബ് എത്തിന് സബ്സ്ക്രൈബ്. അപ്പോൾ ഇന്നത്തെ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യം തന്നെ കാര്യങ്ങളൊക്കെ പറയാം. നമ്മളിതിൽ പൈസ എന്ന് പറയുമ്പോൾ ഒരു 35 lakh എങ്ങനെയാണ് ഇന്ത്യൻ മണി, നമ്മളെവിടെയും വില ഏറെക്കുറ ആ ഒരു റേറ്റ് എങ്ങാണ്ട് തന്നെയാണ് കറക്റ്റ്. അപ്പോൾ ഗോൾഡിങ്ങിൻ്റെ വില എന്ന് പറയുമ്പോൾ, അപ്പോൾ ആ വണ്ടി നമുക്കിന്ന് എടുക്കണം. പക്ഷേ അതിനായിട്ട് നമുക്ക് 35 lakh സംതിങ് ആയിട്ടുണ്ട്. പക്ഷേ അതിന് 1000-2000 രൂപ കുറവുണ്ട്. അതായാലും കടത്തിന് ചോദിച്ചപ്പോൾ ഒരിത്തന്നെ തരില്ല, 2000 രൂപ തരാൻ ആർക്കും വെച്ച. അപ്പോൾ നമ്മൾ എന്താ വിചാരിച്ചത്, അതുകൊണ്ട് പണിയെടുത്ത് ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മളെ ഡീലർഷിപ്പിൻ്റെ മുതലാളി നമുക്ക് ചെറിയൊരു പണി എന്നിട്ടുണ്ട്. അയ്യോ നമുക്ക് വയ്യട്ടോ തീരെ. ഡീലർഷിപ്പിൻ്റെ മുതലാളി നമുക്ക് ചെറിയൊരു പണി എന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ, നമ്മൾ ഇന്ത്യൻ ബൈക്ക്സ്, നമ്മളെ KTM, അതുപോലെ തന്നെ പൾസർ, അതുപോലെ തന്നെ KTM ഡ്യൂക്ക്, RC, അതുപോലെ തന്നെ കുറേ വണ്ടികൾ എന്താ പറയുക, ഇന്ത്യയിൽ നിന്ന് പൊങ്ങണ്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇമ്പോർട്ട് ചെയ്യുന്ന വിമാനം ഇപ്പോൾ എത്തിയില്ല. വിമാനം മീൻസ് കാർഗോ പ്ലെയിൻ. ഓക്കെ, അത് എത്തിയിട്ടില്ല. അപ്പോൾ അത് എത്ര വണ്ടി കാത്തുക്കണം, അത് കാത്തുന്നിട്ടാണ്ട് ഇതിനുള്ളിൽ മൊത്തം വണ്ടി കയറ്റണം. വണ്ടി എന്ന് പറയുമ്പോൾ ചില്ലറ വണ്ടിയാണ്. നമ്മളെ KTM RC ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, ഇന്നലെ പറഞ്ഞത് KTM RC ഡ്യൂക്ക്, അതുപോലെ തന്നെ നമ്മളെ പൾസർ, പിന്നെ അതിനെ കുറച്ച് ചെറിയ ചെറിയ ഇന്ത്യൻ വെഹിക്കിൾസ് നമ്മളെ സിറ്റിയിലോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ കുറച്ച് കഴിഞ്ഞ് വരും. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കുറേ നേരം. അപ്പോൾ അത് നമ്മൾ ഈ കാർഗോ ഈ വണ്ടിയിൽ കയറ്റിയിട്ട് നമുക്ക് കാർഡർഷിപ്പിൽ കൊണ്ടേ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് 1000-2000 കിട്ടും. ആ 2000 കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ മല്ലു ട്രാവലറിൻ്റെ സ്വന്തം നമ്മളെ മല്ലു ട്രാവലറിൻ്റെ കയ്യിലുള്ള നമ്മളെ ഗോൾഡ് വിങ് എന്ന് എടുക്കും. കൈസത്തൊക്കെയാണ് നമ്മളെ പ്ലാൻ. ഒക്കെ നമുക്ക് എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് കുറച്ച് നേരത്തിൽ ഇവിടെ എവിടെയെങ്കിലും പോയിരിക്കും. ഓക്കെ, എന്തായാലും കുറേ നേരം ഇവിടെ ഒക്കെ തുടങ്ങിയിട്ട് വരുമായിരിക്കും. കുറച്ച് നമ്മുടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഓക്കെ, കുറച്ച് നമ്മുടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം പ്ലെയിന് വന്നിട്ടുണ്ട്. കാത്തിരുന്ന് വണ്ടി ഓടിച്ച് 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 നമ്മൾ വണ്ടിയുടെ ടയറടക്കം പഞ്ചറാവാൻ തുടങ്ങിയത്. ഇത് ഓടിച്ച് ഓടിച്ച് നടക്കുന്നേ പണി, എന്തായാലും ഉരുട്ടിട്ട് കൊണ്ട് ചാടാ. പിന്നെ അല്ല സംഭവം എന്താ പറയുക, ഇപ്പോൾ അയ്യോ ഇല്ല പറ്റിയോ ഇഞ്ചിമുട്ടായി ആയല്ലോ ഇപ്പം ഇത്. ഏ വണ്ടി എടുക്കാൻ കേട്ട് അല്ല പിന്നെ. ഓക്കെ ഗൈസ്, നമ്മളെ സാധനം ഇവിടെ എത്തിയിട്ടുണ്ടോ? ഓക്കെ, കാർഗോ പ്ലെയിൻ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വണ്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടികൾ ഏതൊക്കെ നമുക്ക് ആദ്യം പോയി കാണാം. ഇതാണ് നമ്മളെ പ്ലെയിനൊക്കെ, സാധനങ്ങളൊക്കെ ഓൾറെഡി ഇറക്കിയിട്ടുണ്ട്. അവർ ഇറക്കിയിട്ടാണ് പോയത്. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാൻ എങ്ങനെ ഇരുന്നുണ്ടോ. ഇത് നമുക്ക് അല്ലാതെ നമ്മളെ കാർഗോ ഇതിനുള്ളിൽ കയറ്റണം. ഇത് നമ്മളെ വെസ്പോലെ നമ്മളെ എന്താ പറയുക, ചേതക്കൊരു വേർഷൻ. ഓക്കെ, ഇന്ത്യയിലുള്ള ഏറെക്കുറെ അതുപോലൊരു വേർഷനാണ് ചേതക്ക. അതുപോലെ ഇത് ചേതക്ക് ചെറുതായിട്ട് മോഡ് ചെയ്ത് തോന്നിട്ട് ഐറ്റം, കുഴപ്പമില്ല. മൂന്ന് മറ്റേ തെറ്റ് സാധനം. അടുത്തത് നമ്മളെ പൾസർ ഗൈസ്, പൾസർ 150. ഓക്കെ, പൾസർ. ഓക്കെ, പൾസറിൻ്റെ മേൽഭാഗം ചെറിയായിട്ടില്ല കേട്ടോ, അത് 150 ആണ്ട തോന്നുന്നു. പുതിയ മോഡലല്ല, പഴയ മോഡൽ നമ്മളെ 150 ആണ്. ഓക്കെ, അടുത്ത നമ്മളെ KTM RC ഗൈസ്, നമ്മളെ RC KTM RC. ഇത് ഏതാ 390 തോന്നുന്നുണ്ടോ, 390 തോന്നുന്നുണ്ടോ, 390 ആണത്. ഏതോ എന്തായാലും 2 RC ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പൾസർ യാവോനെ, പിന്നെ നമ്മളെ സ്വന്തം മിലിട്ടറി ബുള്ളറ്റ്. ഇത് ഏതോ മിലിറ്ററി കാനുള്ള തോന്നുന്നുണ്ടോ, മിലിറ്ററിൻ്റെ കളറൊക്കെ അടിച്ചിട്ടുള്ള അറിയില്ല എന്തായാലും. അപ്പം ഇനി എന്തായാലും ഇതൊക്കെയാണ് നമ്മളെ വണ്ടികൾ. ഇത് നമുക്കുള്ള വണ്ടികളല്ല. ഇത് പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞത് ഓൾറെഡി, നാളെ പറയണേ നമ്മൾ ഇത് നമ്മൾ നേരെ കാർ ഡീലർഷിപ്പിൽ ഉണ്ടെങ്കിൽ കൊടുത്ത് നമുക്ക് 1000-2000 രൂപ കിട്ടും. അപ്പോൾ ഓൾറെഡി നമ്മളെ കയ്യിൽ 35 lakh സംതിങ് ഉണ്ട്. അതിൽ 2000 രൂപയുടെ കുറവുണ്ട്. സമ്മത്ത് ഉള്ളതെന്നൊക്കെ വിചാരിക്കും, പക്ഷേ സത്യമാണ്. ഓക്കെ, അങ്ങനെ വിചാരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതെല്ലാം അവിടെ കൊണ്ടേ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നമ്മളെ ഗോൾഡ് വിങ് എടുക്കണം, നമ്മളെ മല്ലു ട്രാവലറിൻ്റെ ഗോൾഡ് വിങ്. ഓക്കെ, നമുക്ക് എന്തായാലും ഓരോന്നീച്ച് ഇങ്ങനെ കയറ്റി തുടങ്ങാം. ആദ്യം നമുക്ക് നമ്മളെ വെസ്പ കയറ്റാം. ഓക്കെ, ഞാൻ പെട്ടെന്ന് കൊണ്ടൊന്നും കയറ്റല്ലേ, വീഡിയോ ഓവർ ലെങ്ത്തി. ഓക്കെ,
നമ്മ ഇവിടെ കേറ്റാ നല്ലേ കെതിനെ ഇടായി കൂടെ ചാടുവെന്നാവോ താലൊക്കെ മേലെ തട്ടുണ്ടല്ലോ ഓക്കെ അപ്പൊ നമ്മൾ ഒന്നാമത്തെ വണ്ടി കയറ്റിയിട്ടുണ്ട് മൊത്തം എത്ര വണ്ടിയാ 1 2 3 4 5 6 7 ഓക്കെ ഇനി അടുത്ത നമ്മളെ പൾസർ കയറ്റും ഓക്കെ ഓരോ വണ്ടികൾ കയറ്റുന്ന നമുക്ക് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് അല്ലെങ്കിൽ വീഡിയോ വൺ ലെങ്തി ആവും ഓക്കെ ഓക്കെ ഇവിടെ ഇവിടെ എത്ര വണ്ടി കയറും നമുക്കിനി സൈഡിൽ സൈഡിൽ നിർത്തിയിട്ട് കൊടുക്കും ഓക്കെ ഇത് വിഴുവെന്നുള്ള പേടിയാണ് സീനില്ല സീനില്ല നമുക്ക് എന്തായാലും ഇനി അയ്യോ ഹെൽമെറ്റ് ഒക്കെ എടുത്ത് വെക്കണം എന്തിനാ നമുക്ക് അടുത്ത വണ്ടി എടുക്കാൻ പോകാം ഗൈസ് നമ്മളെ രണ്ട് വണ്ടി ഇപ്പം നിർത്തിയിട്ടുണ്ട് ഓൾറെഡി ഇനി നമുക്ക് അടുത്ത് നമ്മളെ കെ ടി എം എടുക്കാം ഗൈസ് കെ ടി എം യാ മോനെ കെ ടി എം വേറെ ലെവൽ സാധനം കേട്ടോ നമുക്കൊരു ഒരു പിക്ക് എടുത്താലോ മൊബൈൽ എടുത്തിട്ട് ഓക്കെ നമുക്കൊരു ഫോട്ടോ എടുക്കട്ടെ നമ്മളെ മൊബൈൽ എടുത്തിട്ട് ഫോട്ടോ എടുക്കട്ടെ ഞാൻ ഓക്കെ എന്തായാലും നമ്മൾ ഇതൊന്നും ഇല്ലല്ലോ നമ്മളിൽ ഗോൾഡിങ് എല്ലാം മോൻസ് എന്നാൽ നമുക്ക് ജസ്റ്റ് ക്യാമറയിൽ ഒരു ഫോട്ടോ എടുക്കും ഓക്കെ ക്യാമറ തിരികൂ ഓക്കെ നമ്മൾ കെ ടി എം ആടെ ഓക്കെ ഓക്കെ നല്ലൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട് യാ മോൻ എസ് എത്ത് ഫോട്ടോ എന്നാൽ നമുക്ക് ഒന്നും കൂടി എടുക്കാം ഓക്കെ ഇനി അടുത്ത് നമുക്ക് ഫോട്ടോ സേവ് ചെയ്തിട്ട് ഗാലറിക്ക് ഓക്കെ സേവ് ആവണം നല്ല നല്ല മെഗാ പിക്സൽ കൂടിയ ക്യാമറ ഉണ്ട് ഓക്കെ ഇനി അടുത്ത് നമുക്ക് നമ്മൾ ബുള്ളറ്റ് എടുക്കുക ഓക്കെ ബുള്ളറ്റ് നമുക്ക് സൂം ചെയ്തെടുക്കാം സൂം ആ മോനെ ബുള്ളറ്റ് കെ എൽ 65 കേട്ടോ കെ എൽ 65 സാധനമാണ് ഓക്കെ നമ്മളെ ബുള്ളറ്റ് എടുത്തിട്ടുണ്ട് ഓക്കെ ഇനി നമ്മളെ പൾസർ കൂടി എടുത്താലോ ഇതൊക്കെ എടുത്തല്ലേ പൾസർ കൂടി എടുക്കുക ഓക്കെ വണ്ടിയൊക്കെ നിരട്ട അങ്ങോട്ടോ അല്ല തന്നെ പിന്നെ ചേതൊക്കെ എടുക്കണം ചേതൊക്കെ നമ്മൾ ഓൾറെഡി ഫോട്ടോ ഉണ്ട് പോകുന്നു നമ്മൾ ഗാലറിയിലൊക്കെ അപ്പോൾ പൾസറിൻ്റെ ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ട് ഓക്കെ ഇനി ക്യാമറ ഓഫ് ആയിട്ട് ഓക്കെ ഓക്കെ ഗൈസ് നമ്മളെ ക്യാമറ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട് നമുക്ക് ഒരു ഇനി അടുത്ത കെ ടി എം ആർ സി ഒക്കെ കയറ്റം ഓക്കെ കയറ അങ്ങോട്ടല്ല പിന്നെ 5-8 വണ്ടി എടുത്തൊക്കെ അവിടെ കൊണ്ടു കൊടുക്കണം പൈസ നമ്മൾ ഗോൾഡിങ് ഇറക്കണം മോണസ് നമ്മളെ മല്ലു ട്രാവലറിൻ്റെ ഗോൾഡ് വിങ് ഓക്കെ അതേപോലെ ഒരു നമ്പർ പ്ലേറ്റുള്ള സാധനം നമ്മൾ എടുക്കാൻ പറ്റും നമ്മളെ മല്ലു ട്രാവലിൻ്റെ അതേ നമ്പർ പ്ലേറ്റ് നമുക്ക് ചോദിച്ച് വാങ്ങണം ഓക്കെ ഈ ഇറങ്ങാൻ പറ്റില്ലല്ലോ അവിടെ പുറത്തോട്ട് ഇറങ്ങാം അങ്ങോട്ട് അല്ല പിന്നെ ഇതിലൂടെ ചാടാൻ പറ്റും ഇതെന്താണ് അവിടെ അവിടെ എന്തോ കുടുങ്ങിയ പോലെ ഇല്യൂമിനേറ്റ് അടിച്ചു പോകുന്നുണ്ട് അപ്പോൾ അടുത്ത് നമ്മളെ ബുള്ളറ്റ് ഏറ്റ കൈസ് ബുള്ളറ്റ് ബുള്ളറ്റ് ഓക്കെ നമ്മൾ ബുള്ളറ്റ് ചെയ്യാം മോനെ ബുള്ളറ്റ് ഫ്രണ്ടൊക്കെ വന്ന് തന്നാവോ ഓ മാൻ പുള്ളി സാധനം ബുള്ളറ്റ് വേറെ ലെവൽ അപ്പോൾ നമുക്ക് നമ്മളെ ബുള്ളറ്റും കയറ്റം ഓക്കെ ഏ കയറാൻ അങ്ങോട്ട് അല്ല പിന്നെ തല തട്ടുണ്ടല്ലോ ഇനി നമുക്ക് ബാക്കിയുള്ള വണ്ടികൾ എടുക്കാം കൈസ് അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ റാമ്പ് ഒന്ന് അടക്കാം ഓക്കെ റാമ്പ് അടക്കണം ഓക്കെ നമ്മളെ റാമ്പ് അടഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഓക്കെ കുറച്ചു വെയിറ്റ് ചെയ്യാം അത് നല്ല സ്ലോ ആണ് അതടയിൽ നമ്മൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് കാരണം കുറേ ടൈം എടുക്കും ഓക്കെ നമ്മളെ റാമ്പ് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുറച്ച് ടൈം എടുക്കണം നല്ല ലൂസ് തോന്നുന്നു കുറച്ച് വെള്ളം അയച്ചു കൊടുക്കണം വെല്ല കയറണ കണ്ട കയറി പൊന്തങ്ങോട്ട് ഏ ഇതില്ലാതെ പോയി കഴിഞ്ഞാൽ ഒക്കെ പണി താഴ്ത്തു കൊടുക്കും കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ പൈസ വേറെ എടുക്കണേ പിന്നെ നമ്മളെ എന്താ പറയുക വണ്ടി എടുക്കലും ഉണ്ടാവില്ല ആകപ്പാട് അലമ്പോ ഒന്ന് പൊന്തങ്ങോട്ട് ഇതാണെങ്കിൽ വെല്ല വില ചാടി കുത്താൻ ചോദ്യത് ഓക്കെ ഗൈസ് എത്രയും പെട്ടെന്ന് അത് കയറട്ടെ എന്നിട്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് പോകണം ഓക്കെ നമുക്ക് നേരെ ഡീലർഷിപ്പ് കൊണ്ടുപോയിട്ട് ഈ വണ്ടിയെല്ലാം വിട്ടു കൊടുക്കണം എന്നിട്ട് മോനസ് നമ്മൾ ഐറ്റ് എടുക്കണം ഓക്കെ നമ്മളെ ഗോൾഡ് വിങ് അല്ലേ എപ്പോഴും 2-3 പ്രാവശ്യം പറഞ്ഞു എത്ര പ്രാവശ്യം 5-8 പ്രാവശ്യം ഒന്നുകൊണ്ട് പറയണേ ഇത് അടയണില്ലല്ലോ മെല്ലെ അടയണം ഓക്കെ കൊച്ചിനെ വെയിറ്റ് ചെയ്ത് കടയായിരിക്കും ഹാ ഓക്കെ ഗൈസ് അപ്പോൾ നമ്മളെ കാത്തിരിപ്പിന് വരാമെന്ന് ഇറക്കെ പറയുമല്ലോ സാധനം അടഞ്ഞിട്ടുണ്ട് ഇനി നമുക്ക് അതിന് വണ്ടി എടുത്ത് നേരെ നമ്മൾ ഡീലർഷിപ്പിലോട്ട് പോകും ഇത് വെച്ച് ഇങ്ങനെ ഓടിക്കണ പണി എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ വണ്ടി പോട്ടെ എന്തായാലും തിരിക്ക് വണ്ടി നടയിൽ കൂടെ ചാടാൻ അതിന് ഓക്കെ സെറ്റ് വണ്ടി കിടന്ന് ഇളകണൊക്കെ ഉണ്ട് സീനില്ല ഓക്കെ തിരിക്ക് ഇതൊക്കെയാണ് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ നിന്നൊക്കെ കുറച്ച് വണ്ടിയുള്ളു കുറേ വണ്ടി ഉണ്ടോ നല്ല രസമാണ് ഇത് ഒരു 5-8 വണ്ടിയുള്ളൂ ഇത്ര വണ്ടിയുള്ള എന്തായാലും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത് അപ്പോൾ എന്തായാലും നമുക്ക് ഞാൻ അങ്ങോട്ട് പോകും ഓർഡർ തിരുത്ത് കൊടുത്ത് നമ്മളെ ഗോൾഡ് വിയറെ കയറക്കേണ്ട മോണസ് പിന്നെ അല്ല പക്ഷേ വണ്ടിയാണ് സ്പീഡ് കേട്ടോ 85 കയറുന്നത് നമ്മളെ നമ്മളെ മറ്റേ വണ്ടിനെ സ്പീഡ് ഉണ്ട് നമ്മൾ പണ്ട് മേടിച്ച ഒരു ഓട്ടർഷ ഉണ്ടായിരുന്നു അതിനെക്കാട്ടി സ്പീഡുണ്ട് 96 കയറുന്നുണ്ട് ഓട്ടർഷ ഒരു 75 കയറിയിരുന്നു പണ്ടത്തെ ഓട്ടർഷ ഓക്കെ ഗൈസ് അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഫൈക്ക് അടിക്കും നമ്മൾ ഫൈക്ക് എടുക്കുന്നതിന് കുറേ ദിവസമായി എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അടിച്ച് പൊളിക്കും ഓക്കെ അതിന് നേരം മെഡിങ് കാണിക്കേണ്ട ഒരു ആവശ്യമില്ല ഓക്കെ ദാറ്റ്സ് ഇറ്റ് ഗൈസ് അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ഡീലർഷിപ്പിലോട്ട് എത്തിയിട്ടുണ്ട് ഓക്കെ നമ്മളെ വണ്ടി വേറെ നമ്മുടെ ഇൻറ്റീരിയറൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു കുറച്ച് നേരം എന്താ പറയുക നല്ല വെയിലൊക്കെ അല്ലേ കുറച്ച് എ സി ഒക്കെ ഇട്ട് ഇരിക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കണം ഓക്കെ നമ്മളിപ്പോൾ ഇറക്കും നമ്മളെ ഡീലർഷിപ്പിലോട്ട് എത്തിയിട്ട് നമ്മളെ വണ്ടി ഇതാണ്ട് എല്ലാ വണ്ടികളും അവിടെ കിടക്കുന്നുണ്ട് ഓക്കെ സെറ്റാക്കി ഇവിടെ എത്തിച്ചിട്ടുണ്ടോ ഓക്കെ കുറച്ച് ടൈം എടുത്തുണ്ടായാലും വീഡിയോ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വിട്ടാൽ കാരണം ചിലപ്പോൾ വീഡിയോ ഓരോ ലെങ്ത്തോ ഈ സാധനം കണ്ടെടുക്കും എൻ്റെ കുറേ ടൈം എടുക്കും ഓക്കെ അപ്പോൾ അതുകൊണ്ട് കൈസ് അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇതിൻ്റെ ഈ ഒരു റാം പോലത്തെ ഈ സാധനം എന്തായാലും താഴ്ത്തോട്ട് ഇറക്കും ഓക്കെ ഇവിടെ എന്തായാലും നമ്മളെ മുതലാളി ശമ്പണ്ണൻ്റെ കുടുംബക്കാരൻ തന്നെയാണ് ഇതിൻ്റെ മുതലാളി ഒക്കെ ശമ്പണൻ എന്ന് പറയുമ്പോൾ ഈ വണ്ടിയൊക്കെ നമുക്ക് യൂസ് ദി കാർസിൻ്റെ ഒക്കെ ഒരു മുതലാളിയാണ് മീൻസ് എന്താ പറയുക ഈ സെക്കൻഡ് ഹാൻഡ് കാർസ് അതുപോലെ തന്നെ കാർസ് എന്താ പറയുക റെൻറ്റിന് കൊടുക്കുക അതൊക്കെ ശമ്പണ്ണൻ ഒരു കുടുംബക്കാരൻ്റെ കടയാണിത്
ആ ചെങ്ങയുടെ പേര് എന്താണ്? രായണന്റെ കടയാണ്. ഓക്കെ, രായണൻ ശമ്പണന്റെ കുട്ടനും രായണന്റെ കടയാണ്. ഓക്കെ, അപ്പൊ എന്താ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുക മുപ്പരാൾ വരുന്ന. അപ്പൊക്കെ നമുക്ക് എന്തായാലും വണ്ടിയൊക്കെ ഇറക്കിയിട്ട് ഇതിന്റെ ഉള്ളിലോട്ട് കയറ്റും. ഓക്കെ, നമുക്ക് ഇതിന്റെ റാമ്പ് ഒന്ന് തുറക്കണ്ട. ഓക്കെ, ഇതിന്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് ഇത് തുറക്കാൻ വെച്ച ടൈം കൊടുക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാം എന്തായാലും. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ അതിന്റെ റാം മറ്റേ പിന്നിലുള്ള ആ സംഭവം തുറന്നു. അതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. എന്തായാലും സാധനം തുറന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഓരോ വണ്ടീസ് ഇങ്ങനെ ഇറക്കിയിട്ട് എല്ലാം അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട്. ഓക്കെ, ആദ്യം നമ്മൾ എടുക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഏതാണ് ഇത്? ഇത് ഏതപ്പോൾ എടുത്തിക്കണ തലയും കാണാനില്ലല്ലോ. ഓക്കെ, ഇപ്പം നമ്മളെ കെ ടി എം ആർ സി എടുത്തിട്ടുണ്ട്. നമ്മളെ കെ ടി എം ആർ സി. ഓക്കെ, നമുക്ക് എന്തായാലും പിന്നിലൂടെ കൊണ്ടേ കയറ്റം. ഓക്കെ, ഫ്രണ്ടിലൂടെ കയറ്റാൻ പറ്റില്ല, ആൾക്കാർക്ക് കയറുന്ന വഴിയാണ്. ആയിക്കൂടെ ഇട്ട് കഴിഞ്ഞാൽ വണ്ടിക്ക് വേറെ ഒന്നും വീട്ടില്ല, വലിയ സീനൊന്നുമില്ല. ഓക്കെ, എന്നാൽ ഇതിനുള്ളിൽ പറ്റിയിട്ട് ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട് തോന്നണം. ഓക്കെ, ഇവിടെ താണ്ടെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ മുതലാളി അമ്മ ഇവിടെ പെണ്ണുങ്ങളുടെ അവിടെ. ഓക്കെ, എന്നാൽ നമ്മൾ ഒന്നാമത്തെ വണ്ടി ഇട്ടിട്ട് നമുക്ക് എല്ലാ വണ്ടിയും ഇനി ഇവിടെ കൊടുന്ന് ഇടണം. ഓക്കെ, അതിന് ശേഷം നമ്മളെ ശരിയല്ലോ നമ്മുടെ വണ്ടി ഇവിടെ പ്ലീസ് നമ്മളെ തേച്ച 2000 എടുത്ത് ഇപ്പൊ എന്തായാലും സാധനം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഓ, നമ്മളെ ഗോൾഡ് വിങ് കാണാനല്ലേ ഗൈസ്. എന്തായാലും നമുക്ക് സാധനങ്ങളൊക്കെ ഇറക്കാം, എന്നിട്ട് നമുക്ക് മെല്ലെ മെല്ലെ ചോദിച്ചോക്കെ എന്തായാലും സാധനം ഇറക്കണ്ട, എന്നാലും പൈസകൾ വാങ്ങാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്കിനി നമ്മളെ ഇനി അടുത്ത് നമുക്ക് അടുത്ത വണ്ടി ഇടിച്ച് എങ്ങനെ കുറച്ച് ഇറക്കുന്ന കാര്യം ഇവിടെ നിൽക്കണ. നോക്കി എന്താ മുകളിൽ സിഗരറ്റ് വലിക്കുകയാണോ ലുക്കാലേ. എന്നാലും ഒന്ന് കെടുക്കട്ടേ. അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യേ. സിഗരറ്റ് വലിക്കണ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വലിയ ആളാണ്. ഒറ്റടിക്ക് സാധനം തീരുന്ന അവിടെ പിന്നെ അല്ല. ഓക്കെ, അമ്മാരെ അടിക്കണം കേട്ടോ. അമ്മാർ മെല്ലെ മണ്ടിടൊക്കെ എങ്ങനെ മണ്ടിണ്, അങ്ങോട്ട് മെല്ലെ മണ്ടി പോണൊക്കെ. ഒറ്റടിക്ക് അടിച്ച് മണ്ടിടാണ്ടിക്കണ്. അച്ഛൻ പെണ്ണിനെ അടിച്ചിടണം, അപ്പൊ പേടിച്ച് മണ്ടിയാണ് ചെങ്ങായി. വരെ എന്തായാലും നമുക്ക് അടുത്ത വണ്ടി ഇറക്കും. ഓക്കെ, ഈ ചാത്ത വണ്ടി ഓടിക്കാൻ നല്ല പണിന്ന് പറഞ്ഞ വാൻ റിസ്ക് ആണ് കേസ്. ഒന്നും പറയാല്ല, കേറങ്ങോട്ട് പിന്നെ അല്ല. ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി ഇറക്കാം. അടുത്ത നമ്മളെ ആർ സി തന്നെ ഇറക്കും. ഓക്കെ ഓക്കെ, ഇത് ആർ സി തന്നെയാണ്. ഓക്കെ, നമുക്ക് ഇതിൽ ഉള്ളിൽ കൂടെ കയറ്റാം. എനിക്ക് വെച്ചാൽ അപ്പുറത്ത് കൂടെ പോകാം. നമുക്ക് ഇതിലുള്ളിൽ കയറ്റാം. ചെറുതായി ഇടിക്കാൻ ഇടിക്കട്ടെ. രാണ ഇവിടെ ഇല്ല, അയാൾ കാണുന്നില്ല. പിന്നെ രണ്ട് പെണ്ണുങ്ങളും ഒരാടെ എന്തൊക്കെ സംസാരിച്ചിരിക്കുന്നു. നമ്മൾ അടുത്ത ആർ സി ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, ആർ സി വേറെ ലെവലെന്ന് പറയുമ്പോൾ സെറ്റ് ചെയ്യുന്നത്. നമുക്ക് പൈസ കുറച്ചും കൂടി പൈസ ആർ സി എടുക്കണം. നമ്മളെ ഗോൾഡിങ്ങിന് അത്ര വില ഇല്ല എന്നല്ലേ. ഗോൾഡിങ്ങിൻ്റെ പൈസ ഇവിടെ മൊത്തം എന്താ പറയുക, റോബറി ഇതുണ്ടാക്കി ആരോടും വരേണ്ട. ഓക്കെ, ഫുള്ള് റോബറി ഇത് പൊക്കി ഉണ്ടാക്കിയ പൈസ ആണ്. പിന്നെ ലോ സന്തോഷമല്ലേ എന്നൊരു വിഷയമല്ല. അടുത്ത് നമ്മളെ പൾസർ ആണ് കഴിച്ചു. നമ്മൾ പൾസർ 150. ഓക്കെ, 150 മീറ്റർ വേറെ ലെവലാണ് കേട്ടോ. നമ്മുടെ മീറ്റർ നോക്കിയൊക്കെ വേറെ ലെവൽ സാധനമാണ്. പക്ഷേ ഈ ഹെൽമെറ്റ് ഒന്നും കാണാനില്ല. എന്തായാലും സീനില്ല. നമുക്ക് എന്തായാലും ഇതിനുള്ളിലോട്ട് കയറ്റിടും. ഓക്കെ, അങ്ങനെ നമുക്ക് എല്ലാ വണ്ടി ഇതിനുള്ളിലോട്ട് കയറ്റിടും. ഓക്കെ, ഇപ്പൊ മൂന്നാമത്തെ വണ്ടി നമ്മൾ കയറ്റിടുന്നത്. ഓ, അയ്യോ, ചെറുതായി തട്ടണൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, ആ സീനില്ല. അതെ, ഏതോ വണ്ടിയുടെ അലാറം അടിക്കണ പോലെ സൗണ്ട് കേക്കുന്നുണ്ട്. 346 മിനിറ്റ്സ് ലേറ്റർ. അയ്യോ, എനിക്ക് വയ്യേ. എല്ലാ വണ്ടി അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് രണ്ട് വണ്ടി എടുത്ത് പുറത്തോട്ട് എടുത്ത് കയറുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അയ്യോ, തീരെ വയ്യ. കാരണം ഈ കണ്ട വണ്ടിയൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറ്റി. പിന്നെ പോലെ തന്നെ അവിടെ സ്ഥലം ലേറ്റ് അതിൻ്റെ ഉള്ളിൽ കയറുന്ന രണ്ട് വണ്ടി അപ്പുറത്ത് കൊണ്ടുപോയിടാൻ പറഞ്ഞു എന്നോട്. ആ രണ്ട് പെണ്ണുങ്ങൾ എന്ത് ചെയ്യാനാ, ചെയ്യാനേ വേറെ മാർഗ്ഗമില്ല. വയ്യാതെ കുറച്ച് നേരം ഇരിക്കട്ടെ ഞാൻ. എന്തായാലും ഞാൻ നീച്ചിട്ട് കഴിച്ച് കുറച്ച് നേരം ഇരിക്കട്ടെ. ഓക്കെ, അയ്യോ, സത്യം പറയാല്ലോ, എപ്പോഴാണ് സ്വർഗം കണ്ടത്. എന്താ അറിയാം, ഇരുന്നപ്പോ. ഓക്കെ, കഴിച്ചാൽ നമ്മുടെ വണ്ടിയൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. പറഞ്ഞ പോലെ തന്നെ എല്ലാ രണ്ട് വണ്ടി എടുത്ത് പുറത്തോട്ട് എറിഞ്ഞിട്ടുണ്ട്. എറിയല്ലോ അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഈ വണ്ടി മാത്രമേ ഉള്ളൂ ഇവിടെ. ഓക്കെ, എല്ലാ വണ്ടി പെട്ടെന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, കഴിച്ചപ്പോൾ നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം. കാരണം നമ്മളെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ എന്താ പറയുക, നമ്മളെ ഗോൾഡിങ്ങിൻ്റെ കാര്യം നമ്മളെ രായണ്ണന് മാത്രമേ അറിയുള്ളൂ. നമുക്ക് ചോദിച്ചോക്കെ കഴിച്ച എന്തായിരുന്നു അവസ്ഥ. നമ്മൾ രണ്ട് പെണ്ണുങ്ങളോട് ചോദിച്ചോക്കെ. ഓക്കെ, എന്ത് തരില്ലാന്നാ, എന്താണ് നിങ്ങൾ അങ്ങനെ പറയല്ലേ. കഷ്ടപ്പെട്ട് ഈ കണ്ട പണിയൊക്കെ എടുത്തിട്ട് പൈസ കിട്ടി, പക്ഷെ ഗോൾഡിങ് ഇപ്പൊ എത്തില്ല. നമ്മൾ വീണ്ടും പോസ്റ്റ് ആയിട്ടുണ്ട്. എന്താ വെച്ചാല് ഓ, രായണ്ണ അവിടെ ഇല്ല. അത്ര രായണ്ണൻ ബാംഗ്ലൂർ അങ്ങോട്ട് പോയതാ അത്ര. ഇനി ഇങ്ങോട്ട് വരാൻ ടൈം എടുക്കും അത്ര. അപ്പൊ വണ്ടി എന്താ പറയാ, വണ്ടി ഓൾറെഡി അവിടെ എയർപോർട്ടിലത്ര. ഇപ്പോൾ ഇങ്ങോട്ട് കൊടുത്തിട്ടില്ല അത്ര. ഈ എയർപോർട്ടിലല്ല, വേറെ എയർപോർട്ടിലാണ്. അപ്പൊ അവിടുന്ന് സാധനം എത്താൻ കുറച്ച് ടൈം എടുക്കും അത്ര. എന്തായാലും ഈ നേരത്തെ എത്തൂല എന്നാ പറഞ്ഞ ഈ ഒരു അവസ്ഥ. ഊ, വണ്ടി ഇപ്പം എത്തും, എത്തൂല അത്ര. രണ്ട് പെണ്ണുങ്ങളും അവിടെ നിർത്തി. ഞാൻ കൊല്ലാണ്ട് ദേശിച്ചിട്ടുണ്ടായി നിനക്ക്. പിന്നെ പാവങ്ങളല്ലേ, വിട്ടെടുക്കാൻ വിചാരിച്ചിട്ട് പോകുന്ന അല്ല. പിന്നെ അതൊക്കെ അത്രേ ഉള്ളൂ. ഈ സംഭവം എന്താണെന്ന് വെച്ചാല്, ഇതന്നെ സംഭവം. എന്തായാലും വണ്ടി ഇവിടെ എത്തിയിട്ടില്ല. അപ്പൊ നമ്മളോട് പറഞ്ഞു വെച്ചാല് ചിലപ്പെങ്കിൽ നൈറ്റ് വരല്ലേ, നാളെ വരുന്ന പറഞ്ഞല്ലേ. നമുക്ക് എന്തായാലും പെരെ പോയി കിടന്നു ഇറങ്ങി. നമ്മളെ ഗോൾഡിങ് എത്തിയിട്ടില്ല. എന്തായാലും പലരും വണ്ടി വേണമല്ലോ നമുക്ക് പോവാനല്ല. പിന്നെ പെരയൊക്കെ എത്തില്ല, അടക്കൂല.
പക്ഷെ എന്ത് ചെയ്യാനൊരവസ്ഥ. നല്ലൊരു വണ്ടി എടുക്കട്ടല്ലോ. പക്ഷെ അവിടെ കുറെ വെറുതെ വണ്ടി എടുക്കണം, എടുക്കണേ മാ അല്ലെ തള്ളിട്ട് എടുക്കുക. അതല്ലേ നമ്മള് പരിപാടി. ഹായ് മോണസ്, എങ്ങനെയുണ്ട്? സുഖല്ലേ? എങ്ങനെയുണ്ട് കാര്യങ്ങള്? വണ്ടി കൊള്ളട്ടെ എന്തായാലും. താങ്ക് യു, താങ്ക് യു, താങ്ക് യു മാൻ. ഓ വിൻഡേജ് കാർ സെറ്റി. ഇതുപോലെ സാധനട്ടോ, നമ്മളെ മിസ്റ്റർ ബീനെ കയറക്കുറ അതുപോലെ. കഴിച്ചാൽ നമുക്ക് കുറച്ച് നേരം വീട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ ഇവിടെ കറങ്ങി എവിടെയൊക്കെ നിൽക്കുക. ഓക്കെ, ഇതിന് നമുക്ക് കുറച്ച് കഴിഞ്ഞ് വരാം. കാരണം കുറച്ച് കഴിഞ്ഞാൽ വണ്ടി എത്തുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എപ്പോഴാണ് എത്തുകയെന്നുള്ള അറിയില്ല. എന്തായാലും അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് അവിടെയും പോയി നിൽക്കാം. വേറെ മാർഗമില്ല ഗൈസ്, എന്തയ്യാണ് സെറ്റ് ലൈഫ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ രായണ്ണൻ എത്തിയിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു കോൾ വന്നു നമ്മളെ രായണ്ണൻ്റെ. ഒക്കെ അക്കോണെന്ന് വെച്ചാൽ ഫ്രാങ്ക്ലി വാടാ, നിന്റെ ഗോൾഡ് റിംഗ് എത്തിയിട്ടുണ്ട് മോനസ്. അത് കേട്ടപ്പോഴുള്ള സന്തോഷം പോനെ. പൈസ ഓൾറെഡി നമുക്ക് 2000 രൂപ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വൈകുന്നേരം തന്നെ മേടിച്ചിട്ടുണ്ട്. അതെന്തായാലും അവിടെ കൊടുക്കണമെങ്കിൽ നമ്മൾ വണ്ടി എടുക്കണമൊക്കെ ഈ വിൻറ്റേജ് വണ്ടി വേറെ ലെവലാട്ടാ ഗൈസ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോന്നിട്ട് നമ്മളെ വണ്ടി എടുക്കണം മോനസ്. മലു ട്രാവലറിന് ഗോൾഡ് റിംഗ് മോനസ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഡീലർഷിപ്പിൽ എത്തി. നമ്മൾ ചെറുതായിട്ട് എന്താ പറയുക, ചോറും ചാറൊക്കെ തിന്നു വരികയാണോക്കെ. അയ്യോ സീൻ, ഈ വെറുതെ ചിരിക്കണം പോരാ നോക്കെ ഗൈസ്. എന്താ ഈ വണ്ടി ഇവിടുന്ന് ആരും ഇപ്പോൾ എടുത്ത് കൊണ്ടേയില്ലേ? ഇതാ മറ്റേ ഈ കമ്പനിയുടെ വണ്ടിയാണല്ലോ, അതെന്താ കൊണ്ടുപോകാത്തതെന്നാവോ? അപ്പോൾ ഞാനിട്ട് കത്തിക്കണ്ടേ. നമുക്ക് വണ്ടി നിർത്തിയിട്ട് നോക്കി നമ്മളെ ശമ്പണ്ണൻ അല്ല നമ്മളെ രായണ്ണൻ എത്തിയിട്ട് ശമ്പണ്ണനോട് വരാൻ പറഞ്ഞു. ശമ്പണ്ണന് വേറെ ചെറിയ വണ്ടിയുടെ പരിപാടി ഉണ്ട്, ശമ്പണ്ണൻ ഒന്നുമില്ല. അപ്പോൾ രായണ്ണുണ്ടെന്ന് പറഞ്ഞു. നോക്കേ യോ മോനെ രായണ്ണൻ, രായണ്ണൻ രണ്ട് ഇതാണ് രായണ്ണൻ ആളൊരു തന്തയാണെങ്കിലും ഇതാണ് രണ്ട് പെണ്ണുങ്ങളൊക്കെ. രണ്ടാളും നല്ല ഉറക്കത്തിനാണ്. ഓക്കെ, രണ്ടാളും ഫുൾ യൂണിഫോമാണ്, പക്ഷേ നല്ല ഉറക്കത്തിലാണ്. ഉറക്ക് ഉറങ്ങിയിട്ടില്ല കേട്ടോ. കണ്ണൊക്കെ തുറന്ന് രണ്ടാളും എന്തൊക്കെയാണ് ആലോചിക്ക് വന്നിട്ടാ. എന്തായാലും ഇതല്ലേ കിട്ടിയവൻ. അയ്യൊന്നും ചെങ്ങനെ കേട്ടിട്ടില്ലല്ലോ. സീനില്ല, സീനില്ല. ഓക്കെ, ഇത് നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുകയോക്കെ. അപ്പൊ നമ്മൾ സംസാരിച്ചിട്ട് ഡീലൊക്കെ ആക്കി. ഇവിടെ ഇപ്പൊ രണ്ടു വണ്ടി ഓൾറെഡി കിടക്കുന്നുണ്ട്. മറ്റു ബാക്കിയുള്ള വണ്ടികളൊക്കെ വിറ്റ് പോയി. ആ മോൻ, ഇയാളെ കച്ചവടം വേറെ ലെവലാട്ടാ. സംഭവം ആളും മണ്ടനാണെങ്കിൽ കച്ചവടം എന്താ പറയാ. കെ ടി എം പോയി, അതുപോലെ തന്നെ പൾസർ. എത്ര വണ്ടിയാണെങ്കിലും ഒക്കെ പുറക്കുറക്കെ പോയി. ഇനി ആകെയുള്ളത് ഈ ബുള്ളറ്റും അതുപോലെ തന്നെ ഈ ഒരു പൾസർ. ഈ ഒരു വൈകുന്നേരം കൂടെ ഇത്രയും കച്ചവടം. അപ്പോൾ ഇയാൾ അവസ്ഥ നാളിച്ച് ഇത് തന്നെ ഉണ്ട് ഗൈസ്. ഈ ദിവസം വൈകുന്നേരം നൈറ്റാണ്. ഇപ്പോൾ നൈറ്റ് ഇറക്കുറ ഒരു 9 മണി 10 11 മണി ആയി തോന്നുന്നു. ഓക്കെ, അപ്പോൾ വണ്ടി ഇവിടെ ഉണ്ടെന്നുണ്ട് ഗൈസ്. എന്താണ് പറയാനുള്ളത്? ബോറൂസ് നമ്മളെ ഗോൾഡ് വിങ്. യോ മോനെ പൊളിസാണ്. പക്ഷേ നമ്മൾ നല്ലൊരു ഓഫ് റോഡിങ് ഒക്കെ വിചാരിച്ചു വെച്ചിട്ട് ഈ എന്ത് ചെയ്യാം. ഹെൽമെറ്റ് ഒക്കെ എടുത്ത് നോക്കട്ടോ. ഓക്കെ, ഹെൽമെറ്റ് ഒക്കെ ഫ്രീ ആണ് ഇതിൻ്റെ പിന്നാലെ. സമോ നമുക്ക് ഇൻറ്റീരിയർ ഒക്കെ നോക്കാം ഇതിൻ്റെ. ഓ നാവിഗേഷൻ, വെഹിക്കിൾ സെറ്റിംഗ്, ഓഡിയോ സോഴ്സ്. നമുക്ക് ഇങ്ങനെങ്കിലും ഈ ഒരു വണ്ടി ഓടിക്കാനുള്ളൊരു ഒരു ഭാഗ്യം കിട്ടിയല്ലോ. വലിയ സംഭവം തന്നെ പിന്നെ അല്ല. ഓക്കെ, എന്തായാലും നിൽക്കണ ഇവിടെ. ഷേ, ഇതെന്താണ് ഇട്ടത്ത് നിൽക്കണേ? ആല് വന്ന് പിടിച്ചോണ്ട എന്താ കേട്ട ഒരു സെക്കൻഡേ. സോറി സോറി മോളിസ, പിന്നെ കാണാം. നല്ല ഇരുട്ടാണ് കേട്ടോ, അതുകൊണ്ട് ഒന്നും കാണാമല്ലോ. ഓക്കെ, ലേറ്റ് ഇട്ടാൽ കുറച്ചൊക്കെ കാണും. അപ്പോൾ ഗൈസ് നല്ലൊരു വ്യൂ കാണിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ നൈറ്റ് ആയതുകൊണ്ട് ഒന്നും കാണിക്കാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് എന്തൊരു അവിടെ ലേറ്റ് ഉള്ള എല്ലാ സ്ഥലത്തും. ഓക്കെ, ഇതാണ് വണ്ടി. അപ്പോൾ നമ്മളെ ഹോണ്ട ഗോൾഡ് വിങ്, നമ്മളെ മലു ട്രാവലർ എടുത്തിട്ട് കയ്യിലുള്ള വണ്ടി. ഓക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ വേറെ ലെവലാണ് സാധനം എന്ന് പറഞ്ഞാൽ. ഒരു രക്ഷയില്ലാത്ത ഡ്രൈവിംഗ് കംഫർട്ടൊക്കെ കംഫർട്ടൊക്കെ. പക്ഷേ ഫ്രണ്ടൊക്കെ പൊക്കിക്കട്ടെ. പക്ഷേ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല വെയിറ്റ് തോന്നുന്നുണ്ട്. ഓക്കെ, ഓടിക്കുമ്പോൾ സംഭവം വേറെ ലെവൽ സാധനമാണ്. കൈസ് എന്തായാലും എനിക്ക് ഓഫ് റോഡ് റേസിംഗ് ഒക്കെ ഇത് വെച്ചിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ടൈമില്ല. പിന്നെ കുറേ ടൈം വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ഇനി അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാം ഗൈസ്. എന്തായാലും ഉറപ്പാണ്, എന്തായാലും സാധനം ഇറക്കി നമ്മളെ ബോണസ് പോളിസാണ് ഗൈസ്. നമ്മളെല്ലാവരും കമൻസിലൊക്കെ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഈ ഗോൾഡ് വിങ്ങിൻ്റെ പാർട്ട് 2 ആണെങ്കിൽ ഇറക്കും. ഓക്കെ, അപ്പോൾ എന്താ പറയുക വെച്ചാൽ നമ്മുടെ ചാനൽ തൊട്ട് ഫൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്ന് ഈ ആഴ്ച എങ്കിലും നമ്മൾ ഫൈക്ക് എടുക്കുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. പറ്റുകയാണ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ലൈക്ക് ചെയ്യാനും മാർക്ക് ചെയ്തു. ഓക്കെ, ഹെൽമെറ്റൊക്കെ കൂടിയിട്ടെ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ഗോൾഡിങ് എന്നൊരു ഓവറോൾ ലുക്ക് കാണാം. നമുക്ക് ഈ നൈറ്റ് ആയിട്ടൊന്നും കാണിക്കാൻ പറ്റില്ല, അതാണ് സീൻ. പിന്നെ മോർണിംഗ് ആയി കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും, അതാ സീൻ. അപ്പോൾ ഗൈസ് ഇതാണ് വണ്ടി. പോലീസുകാർ വന്നു എട്ടങ്ങേറാണ്. പക്ഷേ എന്തായാലും എനിക്ക് വണ്ടീനെ പറ്റി അധികം ഒന്നല്ല, സ്ട്രെല്ലിന് പോലെ ഇല്ല, ചെറുതായിട്ടേക്കൊക്കെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ്. ഒക്കെ അവിടെ രണ്ട് ഗ്ലാസ് ഹോളുണ്ടൊക്കെ. പിന്നെ രണ്ട് അടിപൊളി രണ്ട് ടയറുകളുണ്ട്. ടയർ ഈസ് വേറെ ലെവൽ ടയറാണ്. ഓക്കെ, ടയറുണ്ട്. പിന്നെ രണ്ട് സീറ്റ് ഉണ്ട്, രണ്ടാൾക്ക് ഇരിക്കി ഇരിക്കാൻ പറ്റുന്ന സീറ്റ് ഉണ്ട്. പക്ഷേ ഒരാൾക്ക് കാല് വെക്കാൻ പറ്റില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സീറ്റ് ബെൽറ്റ് ഒന്നുമില്ല. ബൈക്കായതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഉണ്ടാവില്ല, സാധാരണ അല്ലേ. ബൈക്കിൽ സീറ്റ് ബെൽറ്റ് ഉണ്ടാവില്ല, അതാണ് എൻ്റെ ഒരു ഊഹം. യെസ്, അങ്ങനെയാണ്. പിന്നെ രണ്ട് ഫ്രണ്ടിൽ രണ്ട് ലൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ അവർ രണ്ട് ഗ്ലാസ്സുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗൈസ് ഇത് ശരിയാണെന്ന് തോന്നുന്നു, ഇത് ചാളിയാണെന്ന് വിചാരിക്കും നിങ്ങൾ എന്തായാലും. അപ്പോൾ ഗൈസ് പറഞ്ഞാൽ എല്ലാവരും സബ്ബേ എല്ലാവർക്കും
ഞാൻ എന്തായാലും വീഡിയോ വൈൻഡ് ചെയ്യണം. ഓക്കെ, ഇനി ഇതിന്റെ പാർട്ട് ടു ഒക്കെ എല്ലാവരും കമന്റ്സിൽ നല്ല സപ്പോർട്ടിനെ നമുക്ക് കാണിച്ചു. അപ്പൊ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ് ഗൈസ്. നമുക്ക് ഇനി മറ്റൊരു അറ്റാറായി പുളിവാർ വീഡിയോയിൽ കണ്ടുമുട്ടാൻ. എല്ലാവർക്കും ബൈ.